ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. ഇന്നിപ്പോൾ ഇതാ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി. റൈസ്ക്ക് ഇന്ന് കുറച്ച് നേരത്തെ പോയിന്നെട്ടോ. ഇനിയിപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പരിപാടി നോക്കുന്ന. അപ്പം അതിന് മുന്നേ ഞാൻ കുറച്ച് നേരം ഫോണെല്ലാം നോക്കി ഒന്ന് വെറുതെ ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്നേനു. കുട്ടികൾ ക്ലാസ്സുള്ള ദിവസം നമുക്കങ്ങനെ രാവിലെ കുറച്ച് നേരം ഇരിക്കാനുള്ള ടൈമൊന്നും കിട്ടൂലല്ലോ. എത്ര എന്തെല്ലാം റെഡിയാക്കി വെച്ചെന്ന് പറഞ്ഞാലും ആ ഒരു മോർണിംഗിലെ തിരക്കൊരു ഭയങ്കര സംഭവമാണല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം ഒന്ന് ഇരിക്കും. ഇനിയിപ്പോൾ ഇതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലെ ഞാൻ കല്ലുമ്മക്കായി ഉണ്ടാക്കിയേനു. അപ്പോൾ അതിൻ്റെ ഒരു മൂന്നാലെണ്ണം ബാക്കിയുണ്ടേനു. അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ട്. അത് തന്നെ ചൂടാക്കി കഴിക്കാട്ടാ ചെയ്യുന്നത്. കൂടെ കോഫി എടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ എല്ലാവർക്കും അതായത് കോമൺ ആയിട്ട് ഇഷ്ടമുള്ള ഒരു ഫുഡ് എന്ന് പറയാം കേട്ടോ, ഈ ഒരു കല്ലുമ്മക്കായി. അപ്പം നാട്ടിൽ ഇപ്രാവശ്യം പോയപ്പോൾ അങ്ങനെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. ഒരു പ്രാവശ്യം അങ്ങനെ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ പിന്നെ ഇടയ്ക്ക് കിട്ടുന്നുണ്ടല്ലോ. ഇത് ഇതിൻ്റെ ഇടയ്ക്ക് സഫാരി പോയ സമയത്ത് അങ്ങനെ കിട്ടിയതാണ്. പക്ഷെ കാര്യമായിട്ട് ഇറച്ചിയൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടേനു. ഇന്ന് റിസ്ക് കുറച്ച് നേരത്തെ പോകാൻ കാര്യം, നമ്മൾ നമ്മളെ സോഫ ഒന്ന് ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സോഫേൻ്റെ ആളുകൾ വിളിച്ചിട്ട് അങ്ങനെ പോയതാട്ടോ. അപ്പോൾ ഇതാ അവരതെല്ലാം കൊണ്ടുവച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ ഒരു ടൈമിൽ ഉച്ചക്കേക്കുള്ള ചോറിൻ്റെ പരിപാടികൾ നോക്കുന്ന. ഞാനിനി ക്ലീൻ ആക്കാനും അങ്ങനെയെല്ലാം നിൽക്കുന്ന സമയത്ത് ചോറങ്ങായിക്കോളുമല്ലോ. ചോറങ്ങ് റെഡിയായി കഴിഞ്ഞാൽ എൻ്റെ ഒരു തോന്നലാട്ടോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിയില്ല, ഉച്ചക്കേക്കുള്ള ലഞ്ചിൻ്റെ പരിപാടികൾ പകുതി കഴിഞ്ഞ പോലെ എനിക്ക് തന്നെ അങ്ങ് തോന്നും. ഇപ്പം നമ്മൾ പറയൂലേ, ബെഡ്റൂമിൽ ബെഡെല്ലാം അങ്ങ് ക്ലീനാക്കി വെച്ചാൽ റൂം മൊത്തം ക്ലീനായ പോലെ ഉണ്ടെന്ന്. ഏകദേശം അതെല്ലാം പോലെ തന്നെ. ഇത് പിന്നെ ഞാൻ ഐക്കിയെന്ന് വാങ്ങിച്ചേട്ടാ. അപ്പോൾ ആ ഗ്ലാസ്സെല്ലാം ഒന്ന് കഴുകി റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ച്, നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലാസ്സെല്ലാം മാറ്റിയിട്ട് ഇത് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം പുതിയ എന്തെങ്കിലും കിച്ചൺ ഐറ്റംസ് എല്ലാം ഇതുപോലെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എനിക്ക് ഇങ്ങനെ ഷോപ്പീസായിട്ട് ഇങ്ങനെ ഷോക്കേസിൽ വെക്കുന്നതിനോട് താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പുതിയ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് യൂസ് ചെയ്യലുണ്ട്. അങ്ങനെ സോഫയെല്ലാം കൊണ്ടുപോയി വെച്ച് അവർ പോയി. എന്തായാലും സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോഴെല്ലാം മൊത്തം കച്ചറയാവുമല്ലോ. പിന്നെ എന്തായാലും എനിക്ക് ഹോളെല്ലാം ഒന്ന് തുടച്ച് അങ്ങനെ ക്ലീൻ ആക്കാനുണ്ട്. പിന്നെ സോഫയും എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാനുണ്ട്. അവരിവിടെ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയി വെച്ചിട്ടേ ഉള്ളൂ. ബാക്കി ഇതുപോലെല്ലാം സെറ്റാക്കി കറക്റ്റാക്കി വെച്ചേ ഞാനാട്ടാ. പിന്നെ കുറച്ച് പ്ലാന്റ്സ് എല്ലാം സൈഡിലെല്ലാം ഈ വെക്കലും അങ്ങനെയെല്ലാം ഒന്ന് ഒരുക്കാനെല്ലാം ഉണ്ടേനു.
അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ മൊത്തത്തിൽ ടേബിളും ടി വി ആ ഒരു ഏരിയയും കാര്യങ്ങളെല്ലാം ഒന്ന് തുടക്കാനെല്ലാം ഉണ്ട്. ഡൈനിങ് ടേബിൾ എല്ലാം ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ ഇപ്പം കുറച്ച് ദിവസമായി മൊത്തത്തിലൊരു പൊടിയുണ്ട്. നമുക്ക് പെട്ടെന്ന് വൈറ്റ് ഫർണിച്ചറിലൊന്നും അങ്ങനെ മനസ്സിലാവില്ല. ഈ ടി വിൻ്റെ സൈഡിലെല്ലാം ആയിട്ടാ ശരിക്കും മനസ്സിലാവും. ബ്ലാക്ക് കളറിൽ പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ച് ആകുന്നത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊന്ന് പൊടിയെല്ലാം മുട്ടി തുടച്ച് അങ്ങനെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ടേനു. ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ടേബിളും കൂടെ ക്ലീൻ ആക്കുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന സമയത്ത് ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ ആയിട്ട് വെക്കും. മെയിനായിട്ട് ഡൈനിങ് ടേബിളാണ് അവരെ ഒരു എന്താ പറയുക പേപ്പറും ബുക്കും എല്ലാം വെക്കാനുള്ളൊരു സ്ഥലം. ഈ ഒരു ക്ലീനിങ് സൊല്യൂഷൻ ഞാൻ മുന്നേ പറഞ്ഞിനല്ലോ, വിനേഗറും പിന്നെ ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ നല്ലതായിരിക്കും നല്ലൊരു സ്മെല്ലിന്. നോർമൽ വെള്ളത്തിൽ അത് മിക്സ് ചെയ്യുന്നത്, പിന്നെ കുറച്ച് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഡിഷ് വാഷിംഗ് ലിക്വിഡും കൂടെ ആക്കിയിട്ട് അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. രാവിലെ തന്നെ ഇങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് മൊത്തം വീടൊന്ന് ഒരുക്കി കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ആ കിച്ചണും നല്ല ക്ലീൻ കിച്ചണാണെങ്കിൽ എന്താ പറയുക ഒരു മടിയും ഇല്ലാണ്ട് അവിടെ നിന്നിട്ട് കുക്ക് ചെയ്യാനും പറ്റും. അപ്പം ഞാൻ അധികം അതന്നെ ചെയ്യൽ, മൊത്തത്തിൽ ക്ലീനാക്കി വെക്കും, അതിന് ശേഷം കുക്കിംഗ് ആണെങ്കിലും എല്ലാം സ്റ്റാർട്ട് ചെയ്യൽ. ഞാൻ സ്പ്രേ മോപ്പാട്ടാ യൂസ് ചെയ്യുക. നല്ല കച്ചറയും പൊടിയെല്ലാം ഉണ്ടെങ്കിൽ മാത്രം സാധാ മോപ്പ് ഉപയോഗിച്ചിട്ട് അങ്ങനെ കുറേ വെള്ളത്തിൽ അങ്ങനെ തുടച്ചെടുക്കും. ഇല്ലെങ്കിൽ പിന്നെ സ്പ്രേ മോപ്പ് തന്നെ യൂസ് ചെയ്യൽ, അതാ കുറച്ചും കൂടെ ഈസി. ഇപ്പം എന്തെങ്കിലും നൂല് മുടി പോലത്തെ എല്ലാം നിലത്തുണ്ടെങ്കിൽ അതിനെ കൊണ്ട് തുടച്ചാൽ കറക്റ്റായിട്ട് എല്ലാം അങ്ങ് ക്ലീൻ ആവും. പിന്നെ കുറേ കമൻസിൽ കണ്ട ഈ മണി പ്ലാന്റ്സ് എങ്ങനെയാണ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിട്ടുന്നത്. അപ്പം ഒരു കമൻറ്റിൽ കണ്ടിന്യൂ അവർ നട്ടതിന് ശേഷം അതിങ്ങനെ ഹാങ് ചെയ്ത് വരുന്നില്ല എന്നുള്ള. ഞാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യില്ല. ഇപ്പം മണ്ണ് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കും. നല്ല ചൂടല്ലാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ആഴ്ചയിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. പിന്നെ ചെയ്യൽ ഇതുപോലെ അതിൽ തന്നെയുള്ള യെല്ലോ ലീവ്സൊക്കെ ഉണ്ടാവുമല്ലോ അത് ക്ലീൻ ആക്കും. അത് ഒന്നിങ്ങനെ യെല്ലോ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്യുക കേട്ടോ. ഇല്ലെങ്കിൽ അടുത്ത ലീഫും കൂടെ അങ്ങനെ യെല്ലോ കളറാവും. പിന്നെ അങ്ങനെ ആവുന്നത് ഞാൻ അതിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കും. എന്താ മണ്ണിൽ തന്നെ ഇട്ട് അതിൻ്റെ ആ ഒരു മണ്ണിൽ തന്നെ ഇട്ട് കൊടുക്കും. ആ ഒരു വളമായിക്കോട്ടെ എന്ന് ചോദിച്ചിട്ട് കളയലില്ല. പിന്നെ ഓവറായിട്ട് വെള്ളമൊഴിച്ചാൽ ഇതുപോലെ ലീഫിൻ്റെ അറ്റം ഇങ്ങനെ കരിഞ്ഞു പോകുമെന്ന് ഞാൻ കേട്ടിന്. എനിക്കറിയില്ല അതിൻ്റെ കാര്യം എന്താന്ന്. അപ്പം അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കാര്യമായിട്ടൊന്നും ചെയ്യില്ല. അങ്ങനെ ഹാള് മൊത്തത്തിൽ ക്ലീനാക്കി സെറ്റാക്കി കേട്ടോ. ഞാനിങ്ങനെ ഓരോരോ പാർട്ടാക്കിയിട്ട് ക്ലീനാക്കിയിട്ട് എടുക്കുക ചെയ്യൽ. ഇനിയിപ്പോൾ ബെഡ്റൂം എല്ലാം ഒന്ന് ക്ലീനാക്കി നിലയെല്ലാം ഒന്ന് തുടച്ച് അങ്ങനെ ഒന്ന് എടുക്കണം. അത് കഴിഞ്ഞ് കുറച്ച് തുണിയുണ്ട് മടക്കി വെക്കാനെല്ലാം. അതൊക്കെയാണ് രാവിലെയുള്ള ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ. പിന്നെ തുണി മടക്കാൻ എല്ലാ ദിവസവും ഒന്നും ഉണ്ടാവില്ല, ചില ദിവസം കുറച്ചധികം ഉണ്ടാവുകയും ചെയ്യും.
ഇന്നിപ്പോൾ മെയിൻ ഐറ്റം കുറച്ച് ബെഡ്ഷീറ്റൊക്കെയാ മടക്കി വെക്കാനുള്ള. സാധാ ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ നല്ല ഈസിയാട്ടാ. ഫിറ്റഡ് ഷീറ്റ് നമുക്ക് ബെഡിൽ പിരിച്ചിട്ടെല്ലാം കാണാനെല്ലാം നല്ല അടിപൊളിയാണെങ്കിലും അത് അലക്കി ആറിയിടാനും അതുപോലെ തന്നെ മടക്കി വെക്കാനെല്ലാം ഭയങ്കര ഇടങ്ങാറാണ്. ഇതിപ്പം സിംഗിൾ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഏകദേശം എൻ്റെ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ ഇനി കുറച്ച് നേരം ഒന്ന് റിലാക്സ് ചെയ്തിരിക്കും. അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ഒരു പണി കുറച്ച് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് റെസ്റ്റ് എടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് നേരം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു 11 മണിയെല്ലാം ആകുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയ വിശപ്പ് തുടങ്ങുമല്ലോ. ഇന്ന് ഞാൻ ബദാമും ഈത്തപ്പഴമാട്ടോ എടുത്തിട്ടുള്ള. ബദാമും ഈത്തപ്പഴവും നല്ല കോമ്പിനേഷനാട്ടോ. കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്ക്. ഞാൻ അധികം അതിൻ്റെ ഈത്തപ്പഴത്തിൻ്റെ ഉള്ളിലെ കുരു മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ബദാം വെച്ച് കൊടുക്കും, എന്നിട്ട് അങ്ങനെ കഴിക്കും. നല്ല ടേസ്റ്റാണ്. കുറച്ച് നേരം ഒന്നിങ്ങനെ ഇരിക്കും. അപ്പോൾ ഈ ഒരു ഇരിക്കുന്ന ടൈമിലാണ് എന്താണ് ഇന്ന് കറി വെക്കേണ്ടത് അല്ലെങ്കിൽ എന്താ ഇന്ന് റെഡിയാക്കേണ്ടത് എന്നെല്ലാം ആലോചിക്കുക. അപ്പം ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും ചോറ് റെഡിയായിനേനെ. ഇനി അപ്പോൾ ചോറിൻ്റെ കാര്യം നോക്കണ്ടല്ലോ. ഇത് പിന്നെ ഞാൻ മുന്നേ ഒരു വ്ളോഗിൽ ഷിയാ ബട്ടറിനെ കുറിച്ച് പറഞ്ഞാണല്ലോ. അപ്പം കമൻറ്റിൽ കണ്ടിനേനോ അതൊന്ന് കാണിക്കുമോ എങ്ങനെയില്ലയെന്ന് ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ള. അപ്പം ഇതാണ് സംഭവം. ഇത് ഞാൻ ഇറാനി സൂക്കിൽ നിന്ന് വാങ്ങിയതാട്ടോ. അപ്പം എൻ്റെ ആഹിലിന് എക്സിമേൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഇത് തേച്ച് കൊടുത്താൽ നല്ല മോയ്സ്ചറൈസ്ഡ് സ്കിന്ന് നിൽക്കുന്നുള്ളതുകൊണ്ട് അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ സജസ്റ്റ് ചെയ്ത് ഒന്ന് തേച്ച് നോക്ക്, നല്ലയാണെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചേനും. അപ്പോൾ ഇതാ, ഇത് ഈ ഒരു യെല്ലോ കളറിലാണ്. ഒരു വല്ലാത്തൊരു സ്മെല്ലാട്ടാ. ഇത് തേച്ച് കൊടുത്തിട്ട് നമുക്ക് സ്കൂളിലേക്കൊന്നും വിടാൻ പറ്റില്ല. വീട്ടിലുള്ള സമയത്ത് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നൈറ്റ് ടൈമിലെല്ലാം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഇത് എനിക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേയൊന്നും ആയിട്ടില്ല. ഇൻഷാല്ലാ ഇത് നല്ലതാണെങ്കിൽ ഞാൻ അതിൻ്റെ റിവ്യൂ അടുത്ത വ്ളോഗിലെല്ലാം ആയിട്ട് പറയാട്ടോ. അപ്പോൾ ഇറാനി സൂക്കിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പുകളുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ വാങ്ങിച്ച ഷോപ്പിൻ്റെ പേരൊന്നും അറിയില്ല. ഈ സൂക്കിലേക്ക് പോകുമ്പോൾ ഈ സ്പൈസസ് എല്ലാം കിട്ടുന്ന ഷോപ്പുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമുക്ക് ഇത് കിട്ടിയത്. റോ ഷിയാ ബട്ടർ എന്ന് പറഞ്ഞാൽ, വേറൊന്നും മിക്സ് ചെയ്യാത്ത ഷിയാ ബട്ടർ എന്ന് പറഞ്ഞാൽ അവർ എടുത്തു തരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മോർണിംഗ് റുട്ടീൻ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളെ കമൻസ് അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരാം. ടേക്ക് കെയർ. ബൈ ബൈ.